ഗായ്സ് എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെയുള്ള വട്ടായി ഭാഗത്തുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ ഇങ്ങനെ അധികം ആർക്കും അറിയില്ല ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുള്ള കേസൊന്നും. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ചാണേൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു പ്രൈവറ്റ് ലാൻഡാണ്. അപ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലം കാരണം അങ്ങനെ കടത്തിയൊന്നും വിട്ടായിരുന്നില്ല. ഇപ്പോഴും ചെറിയ രീതിയിൽ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട് ഇവിടെ അടുത്തൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയത്. വെള്ളച്ചാട്ടം അപ്പോൾ ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതൊരു ശരിക്കൊരു ടൂറിസ്റ്റ് മേഖലയൊന്നുമല്ല. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് ലാൻഡാണ്. അപ്പോൾ ഒരു പാറയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടുകയാണ്. ഇതൊരു പാറമടയാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചാല് വന്നിട്ട് ചാടണമെന്ന് മാത്രം. അപ്പോൾ ഉണ്ടോ, ഇതൊരു പാറമടയാണ്. ഇവിടെ നിറച്ച് കാടൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാനം ഒരു ബ്ലൂ പേസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കിട്ടോ. വരണ വഴിക്കൊന്ന് അവിടെ നിന്ന് തെന്നി താഴത്തേക്ക് പോയി. ജസ്റ്റ് മിസ് കൊണ്ട് കോറിയിലേക്ക് വീണില്ല. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞങ്ങൾ വന്ന സമയത്ത് ഇവിടേക്കൊന്നും കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല കോവിഡ് കാരണം. അപ്പോൾ നമ്മളിപ്പോൾ വേറെ വഴിക്കാണ് ഇറങ്ങിയത്. അപ്പോൾ നിറച്ച് ചെള്ളിയാണ് ഇവിടെ. ഓക്കേ, അപ്പോൾ അധികം ആർക്കും ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഉണ്ടോ മുകളിലും ഒക്കെ വീടൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു പാറമട. അപ്പോൾ നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇത്രത്തോളം അടിപൊളിയായിട്ടുള്ള സ്ഥലത്ത് വന്നിട്ട് എങ്ങനെയാലും ഇറങ്ങാതിരിക്കുക. അപ്പം നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ പോയിട്ട് നിൽക്കാൻ പറ്റില്ല. അയ്യോ സോറി. അപ്പോൾ അതിൻ്റെ അടിയിൽ പോയിട്ട് നിൽക്കാനൊന്നും പറ്റില്ല. നമുക്ക് അതിൻ്റെ സൈഡിലെല്ലാം പോയി നിൽക്കാൻ പറ്റുമോ നോക്കട്ടെ. നല്ല തന്നെല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ല, വലിയ ആടൊന്നുമില്ല ഇവിടെ. നമ്മുടെ കുട്ടിൻ്റെ അത്രേ ആടുള്ളൂ. അടിപൊളിയാണ്. അടിപൊളി ഗായ്സ്. ഇപ്പോൾ ഫോണൊക്കെ നനയാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ കരയിലേക്ക് കയറാം. അപ്പോൾ നല്ല ഫോഴ്സിലാണ് ഇവിടെ നിന്ന് വെള്ളമൊക്കെ പോണേ. അപ്പോൾ അടിയിൽ ഇറങ്ങി നിൽക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ നിറച്ച് വേസ്റ്റാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടുകാർ മൊത്തം വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് തന്നെയാണ് കൊണ്ടുവിടണേ. ആ ഭാഗത്തൊക്കെ നിറച്ച് വേസ്റ്റ് ഇങ്ങനെ കെട്ടി കിടക്കുന്നുണ്ട്, കൂട്ടിയിട്ടതൊക്കെ. അടിപൊളി വൈബാണ്. അടി പോയി നിൽക്കാൻ പറ്റില്ല, അത്രത്തോളം ഫോഴ്സിലാണ് വെള്ളം വരണേ. ഇനി ചിലപ്പോൾ വല്ല കല്ല് വല്ല ഇളകി വന്നു കഴിഞ്ഞാൽ തലയിലിടിക്കും. അപ്പോൾ ഈ വെള്ളം നേരെ അവിടെ ഒരു മടയുണ്ട് കേട്ടോ, വലിയൊരു കോരിമട. അപ്പോൾ അതിലേക്കാണ് ഈ വെള്ളം പോണേ. കുറച്ച് നേരം കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം ഇവിടെ നിന്ന് പോകാനായിട്ടും. അപ്പോൾ അവരവിടെ പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ വീഡിയോസ് എടുത്തൊക്കെ നടക്കാം. അപ്പോൾ ഇവിടെ വേറെ ഒന്നും കാണാനായിട്ടൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇവിടെ സ്പെൻഡ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പറ്റും. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതാണ് ഇഷ്യൂ. ഗവൺമെൻറ് പ്രോപ്പർട്ടി ആണെങ്കിൽ അതിൻ്റേതായ ഇതിൽ ഇവിടെ നമുക്ക് വരാനും ഇവിടെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അവരുടെ ഒരു സമ്മതമൊക്കെ ഇല്ലാണ്ട് ഇങ്ങോട്ട് കടത്തി വിടില്ല, അങ്ങനെ ഒരു ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ വരികയാഴ്ച ഒരു 3 മണി 4 മണി ആ സമയത്തൊക്കെ വന്നിട്ട് പോവാം. അപ്പോഴൊന്നും വലിയ കലാപം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ ആ ടൈമിൽ എത്തിയാൽ മതി. അല്ലാതെ അതിനായിട്ട് മുമ്പൊക്കെ വന്നെങ്കിൽ ചിലപ്പോൾ ഇവിടെ ചെറിയ രീതിയിൽ എല്ലാം ഉണ്ടാവും. ഇപ്പോൾ കോവിഡ് ഒന്ന് മാറി വിനോദസഞ്ചാരങ്ങളൊക്കെ തുറന്നതോടുകൂടിയിട്ട് ചെറിയ രീതിയിൽ ഇവിടേക്കൊക്കെ ആൾക്കാർ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കണ്ടോ, ഈ ഏരിയയിൽ മൊത്തം വേസ്റ്റ് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക. ചിലപ്പോൾ അവരുടെ വീട്ടിലെ വേസ്റ്റ് തന്നെ ആയിരിക്കണം. എനിവേ എന്തായാലും ഇത്രത്തോളം അടിപൊളിയായിട്ടുള്ള സ്ഥലം അവരിങ്ങനെ അടച്ചിട്ടേക്കണേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് അധികം ആർക്കും അറിയില്ല. ഞാൻ തന്നെ ഇവിടെ പൂമലയിൽ തന്നെ ആയിട്ട് ഏകദേശം ഒരു വർഷമായിട്ടായിട്ടുള്ളൂ ഈ ഇങ്ങനൊരു സ്ഥലമുള്ള കേസ് അറിയണതും ഇങ്ങോട്ട് വന്നിട്ടൊക്കെ. ആണ് ബാക്കിൽ ഇങ്ങനെ വെള്ളം കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്. അപ്പം നമുക്ക് വെള്ളത്തിലിറങ്ങി കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ മാക്സിമം വരിക. ഇവിടുത്തെ ലിങ്കും കാര്യങ്ങൾ വരാനുള്ള മാപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഹെവി ഗായ്സ്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കണം, കുളിക്കണം, എന്നിട്ട് വേണം പോകാൻ. വീട്ടിൽ പോയിട്ട് ജിമ്മിനും പോകണം. അങ്ങനെയാണ് പ്ലാൻ. അപ്പം നാളെ വേറെ ഏതെങ്കിലും പ്ലാനുള്ള അടുത്തുള്ള സ്ഥലത്തേക്കൊക്കെ പോയിട്ട് വേണം വീഡിയോ എടുക്കാൻ.
അടിപൊളി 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 അടിപൊളി. അപ്പോൾ ഗൈസ്, അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ അതിൻ്റെ വഴി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെള്ളം കൊള്ളാൻ പാടുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ കൊല്ലത്തേക്ക് പോയത്. അപ്പം മുടി കൊഴിച്ചിൽ നല്ല പോലെ ഉണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് എൻജോയ്മെൻറ്റിന് ഒരു കുറവ് നമ്മൾ വരുത്തില്ല. അത്രമാത്രം നമ്മൾ എൻജോയ് ചെയ്യും. സിംഗിൾ ലൈഫിലുള്ളൂ, അത് നമ്മൾ മാക്സിമം അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം ഞാൻ ചോദിപ്പിനായിട്ട് ഇവിടെ അതിൻ്റെ ഇടയിൽ നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഫോട്ടോഷൂട്ടിനൊക്കെ പക്ക. അപ്പം കപ്പിൾ ഫോട്ടോഗ്രാഫിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കിടത്തിവിടുമെന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു മൈനസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വേസ്റ്റാണ്. നമ്മൾ വരുന്ന വഴിക്കായാലും ഇവിടെ കൂട്ടിയിട്ടിട്ടാണ് വേസ്റ്റൊക്കെ ഇട്ടേക്കണത്. അപ്പോൾ ഇതൊരു ശരിക്കൊരു ടൂറിസത്തിൻ്റെ ബേസിലേക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് തന്നെ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇഷ്ടംപോലെ സ്ഥലം ഇവിടെ വെറുതെ അടക്കമാണ് അങ്ങോട്ടുള്ള വഴിക്കും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ പഞ്ചായത്തിനോ ഇതിന് അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു ടൂറിസത്തിൻ്റെ ബേസിലേക്ക് മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയാണ് ഇവിടെ. നല്ല രസമുണ്ട് ഇവിടെ. പിന്നെ ഫോട്ടോഗ്രാഫിക്കായാലും കുഴപ്പമില്ല. അപ്പം ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവസാനം പറ്റിയ വെച്ചാൽ ആഡ് ചെയ്യാം. എൻ്റെ കൂട്ടുകാരനാണ് എടുക്കുന്നത്. അവൻ്റെ ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, ബിയർ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഇതിൻ്റെ ലിങ്ക്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാനവിടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അതൊന്ന് മാക്സിമം കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക എന്നല്ല, ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്കി കൂടി കുറച്ച് നേരം കൂടി സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ നിന്ന് പോകാം. അടിപൊളിയാണ്, ജാതി വൈബാണ് ഇവിടെ, വേറെ ലെവല് അത്ര തന്നെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇവിടെ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ താഴ്ത്തേക്കൊന്നും ഇറങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി ഇവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നീന്താനൊന്നും പറ്റില്ല, അതിനുള്ള ആഴവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അധികം റിസ്ക് എടുത്ത് ചാടാനോ നിൽക്കൊന്നും വേണ്ട. അപ്പോൾ ഗൈസ്, അപ്പോൾ പോവുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് ജിമ്മിനൊക്കെ പോകണം. അതുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഏകദേശം ഒരു 4 മണിക്കൊക്കെ വന്നു, ഒരു 5 മണിയോളം ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യണം. അപ്പം ബ്ലൂപ്പേഴ്സ് കാണാൻ മറക്കരുത്. ഞാൻ വരുന്ന വഴിക്ക് ചെറിയ രീതിയിൽ തെന്നി വീണായിരുന്നു. അവിടെ ഒരു പാറ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് തെന്നി പോകുന്നു ഇങ്ങോട്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ തന്നെ വേറൊരു വഴിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വഴി കൂടെ വന്നാൽ മതി. എപ്പോഴും നിറച്ച് ചെളിയാണ്, അമ്മമാർ കലക്കിയിട്ടാണ് പോയത്. അപ്പോൾ ആ പാറയുടെ മുകളിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തെന്നി താഴെ കിടക്കും. അപ്പോൾ ഈ ഉണ്ടോ, ഈ അവിടെയാണ് പാറ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ തെന്നി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴേണ്ടതാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീണില്ല. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ മാക്സിമം വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുക, അടിച്ച് പൊളിക്കുക. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ ആണെങ്കിൽ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതിനോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യാം. നമുക്ക് പുതിയൊരു കാണുന്നവരെ ബൈ ബൈ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രണവ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് കറക്റ്റ് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്.